ഏരുവേശി പയ്യാവൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വണ്ണായിക്കടവ് പാലം അപകടാവസ്ഥയിൽ. പാലത്തിന്റെ കൈവരികളും തൂണുകളുടെ കോൺക്രീറ്റും ഇളകിയ അവസ്ഥയിലാണ്. കാലവർഷത്തിൽ പതിവായി വെള്ളം കയറുന്നത് മൂലം വർഷങ്ങളായി വിദ്യാർത്ഥികളുടെ യാത്ര പോലും മുടങ്ങി നാട് ഒറ്റപ്പെടുകയാണ്. ആധുനിക രീതിയിൽ പുതിയ പാലം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഉയരം കുറഞ്ഞ പാലമാണ് വണ്ണായിക്കടവിലുള്ളത്. ഈ പാലത്തിൽ ചെറിയ മഴയിൽ പോലും വെള്ളം കയറുന്നതും കൈവരികൾ തകരുന്നതും പതിവാണ്. വെള്ളം കയറിയാൽ ഇതുവഴി ഗതാഗതം മുടങ്ങും. ജില്ലാ പഞ്ചായത്ത് 8 ലക്ഷം രൂപ ചെലവിലാണ് കൈവരികൾ നിർമ്മിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ പ്രളയത്തിന് ശേഷം പാലത്തിന്റെ തൂണുകളുടെ കോൺക്രീറ്റും ഇളകിയ അവസ്ഥയിലാണ്. നിരവധി തവണ പ്രദേശവാസികൾ പലയിടങ്ങളിലും നിവേദനങ്ങൾ നൽകി. എന്നാൽ ആരും ഇതുവരെ വണ്ണായിക്കടവ് ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങളുടെ ഇവിടെയുള്ള എല്ലാ പിള്ളേർക്കും മെയിനായിട്ട് സ്കൂളിൽ പോകാൻ പറ്റുന്ന ഒരു പാലാണിത്. ഒരു മഴ പെയ്താൽ പാലം നിറച്ച് വെള്ളം. ഈ ഭാഗത്തുള്ള ഒരു കുട്ടികൾക്കും സ്കൂളിൽ പോകാനോ കോളേജിൽ പോകുന്ന പിള്ളേർക്ക് കോളേജിൽ പോകാനോ പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഒരു പാലം പെട്ടെന്ന് തന്നെ അനുവദിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. വണ്ടി ഇല്ലാത്തത് കൊണ്ട് ഏക യാത്ര ഇതാണ്. ഇതിൽ പോകാനും സാധിക്കുന്നു. വണ്ണായിക്കടവ് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വണ്ണായിക്കടവ് പ്രദേശത്തുള്ള ആളുകൾക്ക് പയ്യാവൂരുമായി, ആശുപത്രികളുമായി, സ്കൂളുമായി ഒക്കെ ബന്ധപ്പെടാൻ ഈ പാലം വളരെ അത്യാവശ്യമാണ്. എത്രയും പെട്ടെന്ന് ഈ പാലം പുനർനിർമ്മിക്കണം. ഈ പാലം ഞങ്ങൾക്കൊരു ശാപമായി തീർന്നിരിക്കുകയാണ്. മഴക്കാലം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പാലം കടന്നു പോകാൻ സാധിക്കുന്നില്ല. ഈ ആധുനിക ലോകത്ത് ഈ പാലം സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെയേറെ അതിഭയങ്കരമായ വെള്ളം കയറി കിടക്കുകയാണ്. ജനങ്ങളാകെ കഷ്ടപ്പെട്ടിരിക്കുക. 4 വർഷം മുൻപ് നിർമ്മിച്ച കൈവരികളും തകർന്നു. കുത്തൊഴുക്കിൽ കടപുഴകിയെത്തുന്ന മരങ്ങൾ തട്ടിയാണ് തകർന്നത്. അടുത്ത മാസം ജനകീയ കമ്മിറ്റി വിളിച്ചു ചേർത്ത് പൊതുമരാമത്ത് അധികൃതർക്ക് നിവേദനം നൽകാനൊരുങ്ങുകയാണ്. സ്ഥിരം അപകടാവസ്ഥയിലാകുന്ന ഇവിടെ പുതിയൊരു പാലമാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. വണ്ണായിക്കടവ് പാലം ഇനിയൊരു പ്രളയത്തെ അതിജീവിക്കുമോ എന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. ന്യൂസ് ബ്യൂറോ, ഇരിക്കൂർ.